ഒരു നാടൊന്നാകെ കാത്തിരിക്കുന്നു കല്ലാച്ചി വരിക്കോളി സ്വദേശി വിഷ്ണുവിനെ. വരിക്കോളി മാണിക്കോത്ത് ജനാർദ്ദനന്റെ മകൻ വിഷ്ണുവിനെ ഇന്നലെ മുതലാണ് കല്ലാച്ചിയിൽ നിന്നും കാണാതായത്. വളയ റോഡിലെ മൊബൈൽ ഷോപ്പ് ജീവനക്കാരനാണ് വിഷ്ണു. രാവിലെ വീട്ടിൽ നിന്നും മൊബൈൽ ഷോപ്പിലേക്ക് ഇറങ്ങിയ വിഷ്ണു ഷോപ്പിലെത്തിയതിനു ശേഷം ഉച്ചയോടെ കാണാതാവുകയായിരുന്നു. മൊബൈൽ ഫോൺ കടയിൽ തന്നെ വെച്ചിട്ടാണ് പോയത്. ബന്ധുക്കൾ നൽകിയ പരാതിയിൽ നാദാപുരം പോലീസ് അന്വേഷണം തുടങ്ങി. യുവാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ നാദാപുരം പോലീസ് സ്റ്റേഷനിലോ 0496 2550 225 എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് നാദാപുരം പോലീസ് അറിയിച്ചു. കല്ലാച്ചിയിൽ നിന്ന് കാണാതായ മൊബൈൽ ഷോപ്പ് ജീവനക്കാരൻ വിഷ്ണുവിന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കണമെന്ന് SNDP യോഗം കല്ലാച്ചി ശാഖാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അനീഷ് കല്ലാച്ചി യോഗം ഉദ്ഘാടനം ചെയ്തു. ബാലൻ തർക്കണ്ടൈ അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിരാമൻ, KTK ചന്ദ്രൻ, സുരേഷ്, MB ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു.